തൊടുപുഴ നഗരത്തിന്റെ പ്രധാന ആകർഷണമാണ് ഒരിക്കലും വറ്റാതെ ഒഴുകുന്ന തൊടുപുഴയാറും കുറുകെയുള്ള പാലവും പാലത്തിനക്കരയും പാലത്തിനിക്കരയും എന്നാണ് നഗരത്തെ പഴമക്കാർ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നതും. എന്നാൽ ഈ പഴയ പാലത്തിന്റെ പേരുമാറ്റം ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. പാലത്തിന് സമീപം പൊതുമരാമത്ത് കഴിഞ്ഞ ദിവസം പുളിക്കൽ പാലം എന്ന് രേഖപ്പെടുത്തിയ ബോർഡ് സ്ഥാപിച്ചതാണ് ഇതിന് കാരണം. ഗാന്ധി സ്ക്വയറിന് സമീപം പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നും മറുവശത്ത് നഗരസഭ ഓഫീസിന് സമീപവുമാണ് പുളിക്കൽ പാലമെന്ന മലയാളത്തിലും ഇംഗ്ലീഷിലും ബോർഡെഴുതി സ്ഥാപിച്ചത്. നാളുകളായി പഴയ പാലം അടയാളമായി പറഞ്ഞിരുന്നവരും നഗരവാസികളും ഒക്കെ ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊരു പേരെന്ന അന്വേഷണത്തിലായി. ഇതോടെ പൊതുമരാമത്ത് അധികൃതർ യഥാർത്ഥ വസ്തുത വെളിപ്പെടുത്തി രംഗത്തെത്തുകയായിരുന്നു. പഴയ പാലത്തിന്റെ യഥാർത്ഥ പേര് പൊതുമരാമത്തിന്റെ രേഖകളിലെല്ലാം പുളിക്കൽ പാലം എന്നാണെന്നത് ഇവർ ചൂണ്ടിക്കാട്ടി. പുളിക്കലാറെന്നും പലരും തൊടുപുഴയെ വിളിച്ചതായി പഴമക്കാർ പറയുന്നു. ഇങ്ങനെ ഇവിടെ നിർമ്മിച്ച പാലത്തിനും ആ പേര് വീഴുകയായിരുന്നു. കൊടയത്തൂർ വിന്തിരിൽ നിന്നാണ് ഈ പുഴ ആരംഭിക്കുന്നത്. ഈ പുഴ അവിടെ നിന്ന് തുടങ്ങി താഴേക്ക് ഒഴുകുന്നത് പുളിക്കൽ പുരയിടത്തിലൂടെയാണ് ഈ ആറ് ഒഴുകി താഴേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പുളിക്കൽ ആറ് എന്ന് പേര് വിടാനും കാരണം. കോൺക്രീറ്റ് പാലം വരുന്നതിന് മുൻപ് തടിപ്പാലത്തിലൂടെയാണ് ആളുകൾ സഞ്ചരിച്ചിരുന്നത്. 1990 തൊടുപുഴയാറിന് സമീപം മൂപ്പിൽക്കടവിൽ മറ്റൊരു പാലം കൂടി വന്നതോടെ പഴയ പാലം എന്ന വിളിപ്പേരും ആദ്യം നിർമ്മിച്ചതിന് കിട്ടി. ഇതോടെ പുളിക്കൽ പാലം എന്ന പേര് പലരും മറന്നു. എന്തായാലും പുതിയ പാലത്തിന് ചന്തമൊക്കെ ഉണ്ടെന്ന് പറയുന്നവരും പഴയ പാലമെന്ന് തന്നെയാണ് വിളിക്കാൻ ഇഷ്ടപ്പെടുമെന്ന് പറയുന്നവരുമുണ്ട്. സീ മലയാളം ന്യൂസ്, ഇടുക്കി.